friends, pet station ini tu video lagi, lark suka kan? Kita ni siapa mana video ni ari? Kita ni urut ke korsi pet station le korsi bisnesan galu. Ademalah, kita ni urut. Ini berlakon orang cerita. Kita ni mungkin le chairman ni pet station le chairman ni ni le pondili. Berlakon orang cerita feel lagi ni. Ini le set kan? Ini tu mina le tu test change ni. Ini jasa kita ni le dua macam ice clean je tu. Maksudnya berlakon masih clean je tu. Janda macam tu berlakon orang cerita. Ini le fresh water orang cerita. Okay, kita ni pergi dua set pun kita ni filter je tu berlakon merah tu. Berbahasa mana? Kita ni mau dengan mele, mana cara tu lingkungan ni, mana beri di sana, ada dua bahagian tu. Adik mele, ini mana urutan pohon tu ni, ada. Ini agak tu, anda, kita slow pot, jadi center, kita dua bahagian tu beri di sana. Ini center lek, kita ini filter ini selesa, ini mele, agak tu, kita dua bahagian tu beri di sana. Apa nalla berlalu kurik, kiamat kiamat lalu, ada dua atlet berlalu, nalla filter itu lalu. Adik mana, kami kena Arapaima lalu untuk feed ya lah. Okay, Arapaima feed ini juga kan cerita lalu. Anja lalu mana tu feeder kita kena. Adik mana, kami sehir ada. Kudirna kulfi kita ni, kami kudirna kulfi. Orang nalla torkinya kan cerita lah. Torkinya kita kami kena. Kudirna kulfi kita ni nariya. Kami di dulu kita portu bayi tangan. Kami wasmo min entrance. Padu lah. Dan di mana kami cementing area ni lalu kita cuci panier kita ni. Kami lari bayar. Yeah. What's your name? My name is Hassan. Hassan, yes. Hassan, you're going to cement. That's why we're going to the beach. It's clean and clean. We're going to go to the car. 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 Emoni, otter pachini, kena kudiran ni, kita baru start dekik mati. Kita perhatikan, jenis ni, kita mudi. Persesuaian untuk mudah expand ini untuk, aduh lihat anda, jangan kita tujuan kita washroom ini dorang kita, sekarang untuk apa nak yang apa nak, kita mana torque yang kita, kalau kulit pici kuda pernah itu cuma, torque ini kalau perasaan itu turun kita, kalau perasaan ini itu turun yang ini nari, batasan untuk control itu, okay. Apa sampan dengan tinne elinnya di kiri ini perasaan itu kan dah tu, aduh boleh, torque korcchen dengan elinnya ta, mana perasaan control ini berikir, benda anda beri apa, body untuk curingi. Apa yang dawai ya? Asal sih kelihatan, leh, leh. Kalau itu, kalau sehiran orang kulit pikal ni lembaran ni lah. Parasit ni lembaran ni agak leh, orang macam. Shampoo ni parasit, biar dia, leh. Adi bodi. Brush itu urut dia. Pali urut dia. Pali mama tadi pun kalah dia jadi. Macam ni lah setor, leh. Top boy. Good boy. Baru tu budaya alam ini mande, ayam pergi dalam tu pinjap orang ya, okay? Nanda, kalau agresif tu full sih dek, ini perceri ada sampah matra itu, ada juga packing ni dek ni tu, ganda perasaan mudi lada dikemudi kita mudi ayam ni pergi ke nya, torque full set tak, okay? Kalau mana nara, kalau mana, okay? Nanda, ini ada di bawah nanda, mana? Dengan si, dulu, nama kita ingin packing ni tu, nama kita Nawaska Walare, Vidakta Maiti, dulu ada idea buat jadi sejauh ni, dulu full. Welding ke cerita shoe le, anggennya itu shoe itu, naik naik, atau noir mandiware buat dari ini ram seteri itu lor. Adonan dah, ada lingkungan ini pun sampai serian le reason ta. Pulu marun le masih pulu pakai jalan. Good boy yang, le, le, le. Aiyah, potra, potra, eh, okay. Apa yang kita turut cara? Ini dia dulu kan cerita nama lewa, mungkin ada. Ada orang ni dah orang arah nariya. Kehel orang ni, jangan ipa kani ke ni dah. Okay, atuh video lagi ya. Kanda, nama le gecko ni nama le video setakat ini leda. Justru ni lagi terdah, jadi ni tu mau clear bawa nariya. Ah, okay, betul. Gecko tu berlalu, gairing le lalu setiap tu terdah. Ada orang ni nama le call dekik urut ni terdah, orang dekak. Call dekik urut ni, ini mana nama arah kau ini mana feeding. Abi, nana, abang lama orang tu berapa minit feeding tu, macam macam ini lah. Abi, ini kain je, ni aku urut dulu. Aringi lama orang pun tu feeding juga, abang tu reaction pun dia tu kan. Adik boleh tak? Ibu tu cuti ke ni hari, cuti baru, nana. Wah, apa nallah pasal lembar ke ni, nana bandi cuti nak cuti. Adik boleh ini sambo, nama kita ingat slide yang mana kita, ini dia nama setiap itu kan. Okay, lari cuti kan? Le. Nana, ni lama kita. Jadi, orang ni memang lekai aja. Apa tu bahasa tu macam mana orang ni terlibat? Bagi tu orang tu baik juga. Kalau pula orang ni,
അത്രയും ഫാസ്റ്റാണ് ഇവിടെ വാക്കം ചെയ്യുന്നതെന്ന് പറയുന്നത്. ശരിക്കും വീഡിയോ കിട്ടിയാണോ? ഫുള്ള് മെനഞ്ഞിട്ടാ. അപ്പൊ ഒരു കാര്യം, നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നില്ല, നമുക്ക് ഇവിടെ വന്ന് ഏതെങ്കിലും ഒരു ഗസ്റ്റിന് കൊണ്ട് നമുക്ക് കൊടുപ്പിക്കാല്ലേ. അപ്പൊ ആരോടെങ്കിലും ചോദിക്കട്ടെ, ആരാപ്പയമ്മക്ക് ഫുഡ് കൊടുക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടോ, അവരോട് ഇങ്ങനെ വന്ന് അടിക്കുന്നു പറയാണ്ട് നല്ല കൊടുപ്പിച്ച് നോക്കാം. ഓക്കെ, ഒന്ന് പഠിപ്പിക്കാം. അപ്പൊ എന്താ, നമ്മളെ രണ്ട് കാണാൻ വന്ന ആൾക്കാരെ നമ്മളിങ്ങോട്ട് കൂട്ടിയിട്ടുണ്ട്. പിന്നെ പേര് ശിനോജ്, ശിനോജും ധന്യയും രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ ഫീഡ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും ഇതിനെ ഫീഡ് കൊടുക്കുന്ന സിസ്റ്റർ അറിയോ, ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഇവര് നമ്മള് ഇതാണ് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഫീഡ്. ഇത് ജസ്റ്റ് വാല് പിടിക്കാം, പിടിച്ചോ. എന്നിട്ട് ഈ ഏരിയയിൽ ജസ്റ്റ് ഒന്ന് അതിന്റെ തല മാത്രം ഒന്ന് ഡിപ്പ് ചെയ്യാം, അവർ വന്ന് എടുത്തോളൂ. ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ഭാഗത്ത് കൊടുക്കരുത്, കുറച്ച് സ്ഥലത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ ജസ്റ്റ് ഒന്ന് അതിന്റെ തല ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അവൻ തന്നെ വന്നിട്ട് കൂട്ടി എടുത്തോളൂ കേട്ടോ. ഓക്കെ അല്ലേ, കൊടുത്തോ, നല്ല ഡിപ്പ് ചെയ്ത് കൊടുത്തോ. ആദ്യത്തിൽ തന്നെ എടുത്തിരിക്കും, ശരിക്കും ഒന്ന് ഞെട്ടുന്നതാണായിരുന്നു. ആ അവസരം പോയി ഒന്ന് ഏറ്റവും കൊടുത്തോ. നമ്മള് യൂട്യൂബില് കണ്ടതല്ലാതെ യൂട്യൂബ് ചാനലാണല്ലോ. ഓക്കെ, അപ്പൊ നമ്മളൊരു പരിചയം തോട്ടാ. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ തന്നെ കിട്ടിയില്ല കേട്ടോ, ഫീഡ് കൊടുക്കാൻ വേണ്ടിട്ട്. അടിപൊളി, താങ്ക് യു. ഒന്നുകൂടെ കൊടുത്തോ, ഒന്നുകൂടെ കൊടുത്തോ. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തന്നെ നമുക്ക് ഫുഡ് കൊടുക്കാൻ കിട്ടിയട്ടോ, കറക്റ്റ് ആയിട്ട് അത് കാണുന്ന ആൾ തന്നെ. അതേപോലെ നിങ്ങളറിയാം, ശരിക്കും അങ്ങനെ ഫീഡ് കൊടുക്കുന്നത് അറിയാം. നമ്മളിവിടുത്തെ സിസ്റ്റം എന്ന് പറയുന്നത്, നമ്മളിവിടെ വരുന്നവർക്ക് തിരക്കൊന്നും ഇല്ലെങ്കിൽ, ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ ഇതിന് ഫീഡ് ചെയ്യാനുള്ള അവസരം കിട്ടും. കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ നമ്മളിവിടെ നിൽക്കാനുള്ള സൗകര്യം ഒന്നും ഇല്ല, ആകെ രണ്ടുപേർക്കേ കയറാൻ പറ്റും. അപ്പൊ അത്ര അസൗകര്യം ഉള്ളതുകൊണ്ട് തിരക്കുള്ള സമയത്ത് നമ്മൾ ഇതൊന്നും അനുവദിക്കൂല. ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ വരുന്നവർക്കൊക്കെ, ഇപ്പൊ വന്നവർക്ക് കുറച്ച് ആൾക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും, അപ്പൊ ഇവിടെ ഫീഡ് ചെയ്തിട്ട്. അതുപോലെ തന്നെ ഈ മീനിന്റെ ജസ്റ്റ് തല മാത്രം ഡിപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇവർ വന്നിട്ട് എടുത്തോളൂ. നല്ല രസം, നല്ല എന്താ പറയാ, ഔ കൈ നിർത്ത് പോയി, രസമാണ്. ഓർമ്മ ഈ എടുക്കുന്ന ഒന്ന് സ്ലോ മോഷനിൽ ഒന്ന് കാണിച്ചു തരേ, എന്നാൽ അതിന്റെ കറക്റ്റ് എങ്ങനെ വരുന്നു എന്നൊക്കെ കാണാൻ വേണ്ടി പറ്റും. അതേപോലത്തെ ഇതേപോലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുമേ. നിങ്ങൾ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ നേരത്തെ ഒക്കെ വരുവാണെങ്കിൽ ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോ ഞായറാഴ്ച വന്നിട്ട് അറാപ്പയമ്മയുടെ ഫീഡ് വന്നാൽ ചിലപ്പോൾ ഇങ്ങോട്ട് വരാം, അതന്നെ ഒരു ഫീഡ് ഭയങ്കര ആളായിരിക്കും. നമുക്ക് ഇവിടെ നിന്നാണ് ഫീഡ് ചെയ്യുന്നൊക്കെ കാണാനൊക്കെ പറ്റുന്ന സ്ഥലം ഇതാണ് കേട്ടോ. ക്ലിയർ ഇരിക്കണം അല്ലേ, ഈ ഭാഗത്തിനടുത്തേ ക്ലിയർ ഉണ്ടാവും. ഒരാളിതാ, ഇതാണ് കൂട്ടത്തിൽ നമ്മളിപ്പോ ചെറുത്, പിന്നെ ഇതാ ആദ്യം ഉള്ളത്, പിന്നെ ഇവരെല്ലാവരും തെറ്റാണ് കേട്ടോ. അടിപൊളി അരാപ്പയമ്മനെ വളരെ ക്ലോസ് ആയിട്ട് കാണുന്നു. സാധാരണ നമ്മൾ അരാപ്പയമ്മനെ മേലിൽ നിന്നല്ലേ കാണുന്നല്ലോ അല്ലേ, സൈഡിൽ നിന്ന് കാണാനല്ലേ സാധ്യതകൾ കുറവല്ലേ. ഇപ്പൊ നമ്മുടെ ചാർക്കെല്ലാം ചെറുതായ പോലുണ്ട് ഇവരെ കൂട്ടത്തിലിട്ടിട്ട്. നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആളുകൾ പുള്ളിയല്ലേ. അതേപോലെ തൊട്ടടുത്ത ടാങ്കിൽ നമ്മൾ ഐറ്റംസ് ഒക്കെ മാറ്റിയിട്ടാ, നമ്മളെല്ലാം സ്റ്റിംഗറേ ഇടാന്ന് വിചാരിച്ചു. കംപ്ലീറ്റ് സ്റ്റിംഗറേ ആണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിനടുക്ക് ആദ്യം കുറച്ച് കോയിൻ ഇട്ടത് ഇവിടെ തന്നെ ഉണ്ട് അത്രേ. അപ്പൊ അവരെ മാറ്റി നമ്മൾ ആദ്യം ഒരു 10-16 സ്റ്റിംഗറേസ് ഉണ്ട്. നമ്മൾ ആദ്യം രണ്ടാളെ മാത്രം ഇട്ടിട്ട് സെറ്റാകുന്നത് നോക്കുന്നതാണ് കേട്ടോ. ഏകദേശം കുറച്ച് നാളായി, പ്രശ്നമൊന്നുമില്ല. അപ്പൊ ബാക്കിയുള്ളവരെയും കൂടി നമ്മൾ എല്ലാത്തിനും ഇട്ടിട്ട് നമ്മൾ ഈ കോഴിക്കിഷൻ നമുക്ക് ഇതിനകത്ത് മാറ്റാം. ഓക്കെ, നമ്മളെ കോപ്പർ വീട് ഉണ്ട് കേട്ടോ, ഒരാളോട് കിടന്നുറങ്ങുന്നുണ്ട്.
അതുപോലെ നമ്മുടെ ബഡ്ജീസിന്റെ കൂടെ ഒന്നും ഇത്രയും നാളായിട്ടും വെല്ലിങ്ങനെ അഴുക്കൊന്നും ആയിട്ടില്ല കേട്ടോ, ചെറിയ രീതിയിൽ മാത്രമേ ഒന്ന് അഴുക്കായിട്ടും. ഓക്കെ, എല്ലാവരും നല്ല സെറ്റ് തന്നെ, അടിപൊളി. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഷെയർ ടോർക്കിനെ നല്ല കുട്ടപ്പനാക്കി കുളിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റേബിളിൽ കയറ്റാനേ പോകുന്നത്, അതിനു മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തോട്ടാ. ഏതാ രസമല്ലേ ചെയറിൻ്റെ പിന്നെ കുളിപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ലീനാക്കലാണ്, ഒരു രക്ഷയില്ലാത്ത ക്ലീനിങ് ആണ്. അത്രയും നന്നായിട്ട് ചെയർ കുതിർന്ന് നോക്കുന്നുണ്ട്. പുതിയ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ഇപ്പുറത്തേക്ക്. ഇങ്ങനെ തുറന്നു കൊടുത്ത് കാണാം, താഴെ നമ്മൾ ഗ്ലാസ്സാണ് വെച്ചത് കേട്ടാ. വിടട്ടെ, ഇതെന്താ നമ്മൾ കുറച്ച് മീനിനെ മാത്രം ഇട്ടിട്ടില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ അധികം ആൾക്കാർ നല്ലോണം മീനിനെ പിടിക്കുന്നുണ്ട്, അപ്പോൾ മീനിനൊരു ഡാമേജ് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും നല്ല കടിക്കുന്ന ഏതെങ്കിലും മീനിടാന്ന് വെച്ചാൽ, അപ്പോൾ കൈ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയ കടി കിട്ടുമല്ല. ഇവിടെ പെറ്റ് സ്റ്റേഷൻ്റെ ഒരു ബോർഡ് വരുന്നുണ്ട് കേട്ടോ, ഇവിടെ നിന്ന് എല്ലാവരും ഇരുന്നിട്ട് ഇപ്പോൾ ഫോട്ടോ എടുക്കുന്ന സ്ഥലം. അതുപോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ താഴെ മീനൊക്കെ കാണാം കേട്ടോ, നല്ല രസമായിരിക്കും. പിന്നെ രാത്രിയിലെ വ്യൂ ഞാൻ കാണിച്ചാൽ, ഇപ്പോൾ പകൽ നമ്മൾ ലൈറ്റിട്ട് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, രാത്രി ലൈറ്റിട്ട് നല്ല രസമാണ്, ഇവിടെ മാത്രം ഇങ്ങനെ കാണില്ലേ. ഓക്കെ, അപ്പോൾ നൈറ്റ് വ്യൂ കൂടെ ഒന്ന് കാണാം അല്ലേ. ഓക്കെ, ഇതുണ്ടോ നമ്മുടെ പോണ്ടിൻ്റെ നൈറ്റ് വ്യൂ ആണിത്. കേവിലൊക്കെ ലൈറ്റെല്ലാം ചെയ്ത് ഇങ്ങനെയുണ്ട്, അതിൻ്റെ അകത്തൊക്കെ കാണുന്നുണ്ടോ കറക്റ്റ് മൊത്തത്തിലെ വ്യൂ കാണിച്ചു തരാം. മീനൊക്കെ കാണുന്നുണ്ടോ? ഓക്കെ, എല്ലാവരും ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ബാക്ക് നിന്നുള്ളൊരു വ്യൂവും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാണ് പെറ്റ് സ്റ്റേഷൻ്റെ അകത്തേക്കുള്ള വ്യൂ. ഓക്കെ, അങ്ങനെയുണ്ട് മൊത്തത്തിൽ. നമ്മുടെ കോളിൻ്റെയൊക്കെ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയല്ലേ, സൂപ്പർ ആയില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ചെന്നൈച്ച കാണാം അല്ലേ. ഓക്കെ, ബൈ. എന്താണ് ആ നമ്മളെ പ്രൈമേറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ.